ഇന്ന് നമ്മളെന്താ കാണിക്കാമെന്ന് വെച്ചാൽ നമ്മൾ പ്രകൃതിയോടിണങ്ങി എങ്ങനെ ജീവിക്കാം, അല്ലെങ്കിൽ പ്രകൃതിയെ നമ്മൾ സംരക്ഷിച്ച് എങ്ങനെ ജീവിക്കാം. നമ്മൾ കൂടുതൽ ചെടികളും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ട ഒരു ആവശ്യകതയായിട്ട് മാറിയേക്കോ. കാരണം മണ്ണിടിച്ചിൽ അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിന് ചുറ്റുമുള്ള മരങ്ങളും ചെടികളും നമുക്ക് ഇവരെ എല്ലാവരും പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇത് സപ്പോർട്ടാണ് കേട്ടോ, കായുണ്ട്. അവിടെ ഒരു കവർ തൂക്കിയിട്ടേക്കുന്നത് വവ്വാലുകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് സപ്പോർട്ടാണ്, അത്യാവശ്യം കായബലമുള്ള ഒരു സപ്പോർട്ട മരമാണ് നമ്മളിവിടെ കാണുന്നത്. അതിനപ്പുറത്തും മരങ്ങളാണ് കേട്ടോ. അവിടെ വിറക് നമ്മൾ അടുക്കിയിട്ടേക്ക് ഒരു മരം വീണായിരുന്നു കഴിഞ്ഞ മഴയ്ക്ക്, അപ്പോൾ അതിൻ്റെ വെട്ടിയിട്ടേക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്കിവിടെ കറിവേപ്പിലകൾ കാണാം. കറിവേപ്പ് ഇതെല്ലാം നമ്മൾ നട്ട് വെച്ചേക്കുന്നതാണ്. ഇവിടെ ഒരു പേരയുണ്ട്. അപ്പോൾ അപ്പുറത്തോട്ട് മാറിയാൽ അവിടെ ആത്തമരമുണ്ട്. എന്താ പറഞ്ഞാൽ ആത്തമരം എന്ന് കാണിച്ചാടാ പറഞ്ഞാൽ ഇവിടെ നിന്ന് ചൂണ്ടി കാണിച്ചാൽ ഇതുകൊണ്ട് അത് കാണുന്ന ആത്തയാണ് കേട്ടോ. അതിൽ ആത്തക്കായ ഉണ്ടോ എന്ന് നമുക്ക് നോക്കിയാലോ. ആത്തക്കായില്ല. ഇതാണ് ആത്തമരം കണ്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലോട്ട് പോവുകയാണെങ്കിൽ എന്തൊക്കെ ചെടികളാണ് നമ്മൾ വീടിന് ചുറ്റും നട്ട് വെച്ചേക്കുന്നത്. നമുക്ക് പ്രയോജനമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, എല്ലാം പ്രയോജനമുള്ള ചെടികളാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പനിക്കുറുക്ക എന്ന് പറയാം. എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയാമെന്നൊരു സംശയമില്ല. അതുകൊണ്ട് ഈ നിൽക്കുന്നത് മൊത്തം പനിക്കുറുക്കയാണേ. ഈ പനിക്കുറുക്ക എന്തിനാണ് വെച്ചേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ചെടിയെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയത്തില്ല. രാത്രി പൂ വരും അല്ലേ പറഞ്ഞാൽ? രാത്രിയിലാണോ പൂ വരുന്നത്? മണം വരും അല്ലേ? നല്ല മണമല്ലേ പൂവിന്? ഈ ചെടിയുടെ പേരെനിക്കറിയില്ല. അതിനപ്പുറത്ത് നിൽക്കുന്നത് ഒരു മുരിങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പനിക്കുറുക്ക ഉണ്ട്. പനിക്കുറുക്ക ശരിക്കും പറഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആവി പിടിക്കാനും ഒക്കെ നല്ലതാണ്. ഇത് വെള്ളത്തിലിട്ട് കുടിക്കുകയൊക്കെ ചെയ്യും. ഇതിൻ്റെ ഇല പനി വരുമ്പോഴാണ് സാധാരണ ചെയ്യാറ്. അവിടെ പിന്നെ നമുക്ക് കപ്പ, കൊല്ല അങ്ങനത്തെ ചെടികളാണ് വെച്ചേക്കുന്നത്. ഇത് മൈലാഞ്ചി അല്ലേ പറഞ്ഞ? ഈ നിൽക്കുന്നത് മൈലാഞ്ചി ചെടിയാണ് കേട്ടോ. വളം നിൽക്കുന്നുണ്ടോ മൈലാഞ്ചി ചെടി. പിന്നെ ഇവിടെ തന്നെ താഴോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് തുളസി കാണാം. ഈ തുളസി ഇല മാത്രമല്ല, അതേ പൂവുണ്ട്. അത് എടുത്ത് മണപ്പിച്ച് വയ്ക്കുമ്പോൾ നല്ല മണമല്ലേ? ഇത് പണ്ടൊക്കെ നമ്മൾ എന്താ ചെയ്യാൻ അറിയാമോ? വീട്ടിൽ ഉള്ളവർ അപ്പയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മടക്കിയിട്ട് ചെവിയുടെ ഇവിടെ ഇങ്ങനെ വെക്കും. അത് നല്ല രസമാണ്. എന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം മുറ്റത്ത് തന്നെ തുളസി നിൽപ്പുണ്ട്. ഇതെല്ലാം കറിവേപ്പിൻ്റെ തൈകൾ. ഇതെല്ലാം നാച്ചുറലി ഗ്രോൺ ആണ് കേട്ടോ. നമ്മൾ വലിയ പരിപാലനമൊന്നും കൊടുക്കാതെ തന്നെ വളർന്നു വരുന്നത്. ഇതൊരു പേരയാണ്, കുഞ്ഞു പേരയല്ലേ? അതിന് വളർന്ന് വലിയ പേരയാവണം. അപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് വീണ്ടും കറിവേപ്പിലയൊക്കെ കാണാം. ഇവിടെ ഒരു കറിവേപ്പിൻ്റെ ഇത് ഇച്ചിരൂടെ വളർന്ന് നിൽപ്പുണ്ട്. വെട്ടത്തിൻ്റെ കാര്യത്തെപ്പറ്റി എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഇവിടെ നമ്മൾ കേട്ടോ പയർ കുറച്ച് പുഴു കയറി ഇച്ചിരി ഉണങ്ങി അതിനെ ഒന്ന് കയറ്റി വിടണം. പിന്നെ കൊല്ലത്തയൊക്കെ വെച്ചിട്ടുണ്ട്. എന്ത് ചെടിയാണെന്ന് വലിയ ധാരണയൊന്നുമില്ല, പക്ഷേ നല്ല രസമുണ്ട് കാണാൻ. കണ്ടോ, ഇവിടെ ഒരു ചാമ്പയുണ്ട്. ഈ ചാമ്പയിൽ കോവലും കൂടെ കയറി പടർന്ന് കിടക്കുക. അതുകൊണ്ട് നമുക്ക് ചാമ്പയ്ക്കാൻ കിട്ടും, കോവയ്ക്കാൻ കിട്ടും. അപ്പോൾ നമ്മൾ അതേപോലെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നാൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ മരങ്ങൾ കാണാം. കണ്ടോ, ഇവിടെ നമ്മുടെ 10 മണിച്ചെടി നിൽപ്പുണ്ട്. ഇവിടെയുണ്ട്. നല്ല രസമാണ് ഈ 10 മണിച്ചെടികൾ കാണാൻ. എന്നുവെച്ചാൽ നമുക്കിങ്ങനെ പടർന്നൊരു ഇതുപോലെ കിടക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് കായ്ബലമുള്ളൊരു പ്ലാവുണ്ട്. ആ പ്ലാവിന് ചക്ക വീണിട്ട് ഇവിടെ ചട്ടി പൊട്ടിപ്പോയി. ഈ സൈഡിൽ നമുക്ക് കുറേ മരങ്ങളുണ്ട് കേട്ടോ. വാഴ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ ഒരു പ്ലാവുണ്ട്. അപ്പോൾ ഇവിടെ കൂടുതൽ മരങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഈ ഇല ഇതൊന്നും തൂത്ത് പറക്കുന്നത് വെച്ചാൽ ആ ഇല ഒക്കെ അഴുകി തന്നെയാണ് അതിന് വളമാകുന്നത്. വാഴയൊക്കെ കൊണ്ട് വാഴയ്ക്കും തെങ്ങുണ്ട്. അതുപോലെ ഇത് ശരിക്കും പറഞ്ഞാൽ മുന്തിരിപ്പേരയല്ലേ പറഞ്ഞാൽ? മുന്തിരിപ്പേര എന്ന് പറഞ്ഞാൽ ഈ പേരയ്ക്ക് വലിയ സൈസ് ആവത്തില്ല അല്ലേ? ഒരു അത്രയൊക്കെ ആവും. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആട്ടോ ഈ സാധനത്തിന്, മുന്തിരിപ്പേര. അതുപോലെ നമ്മൾ മുമ്പേ ഇവിടെ 4 മണി എന്ന് പറഞ്ഞത് സാധനം 10 മണി ചെടിയാണ്. ഇത് കയറ്റി വിട്ടേക്കുന്നത് ഒരു റംബുത്താൻ മരമാണ് കേട്ടോ. നമ്മൾ മണ്ടേ ഒന്നും കോതി വിട്ടത്. ഇതൊരു റംബുത്താൻ മരമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നിട്ട് നമുക്കിവിടെ കുറച്ച് സ്പെഷ്യൽ ചെടികളുണ്ട്. അത് കാണാം. ഇവിടെ നമ്മുടെ പ്രിമിറ്റീവ് സ്റ്റൈലിലുള്ള നനകല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ നിൽക്കുന്ന മരം കണ്ടോ, ഇത് കറുകപ്പട്ടയാണ്. കറുകപ്പട്ടയുടെ മരമാണിത്. അപ്പം അതുപോലെ
ഇത് ഈ മരം അത് അറിയാവുന്നവർക്കറിയാം. ഇതിന് സർവ്വസുഗന്ധി എന്നാണ് പറയുന്നതിന്. സർവ്വസുഗന്ധി നല്ല മണമാണ് കേട്ടോ ഇതിൻ്റെ ഇലയൊക്കെ. നല്ല സ്മെല്ലുള്ള മരമായത് സർവ്വസുഗന്ധി. ഇതൊരു ആയുർവേദിക് പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ ഇതിനകത്ത് നമുക്ക് കാണുന്നത് കാണാമല്ലോ, ഓമ കാണാം, വാഴ, അങ്ങനെ ഒരു അപൂർവ ശേഖരം തന്നെയുണ്ട്. കണ്ടോ ഇവിടെ വീണ്ടും ഒരു പ്ലാവ് നിൽപ്പുണ്ട്. പ്ലാവ് കുറേ എണ്ണമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇപ്പുറത്തോട്ട് വരുവാണെങ്കിൽ അതിനെ ചുറ്റി നമുക്ക് ഇപ്പുറത്തോട്ട് വേണം. ഈ മരം നമുക്ക് കാണാം. ഇതെന്താണെന്ന് അറിയാമോ? എന്താ മന ഇത്? മാങ്കുസ്തി. മാങ്കുസ്തിക്ക ഉണ്ടാവുന്ന അപ്പുറത്തോട്ടാണ്. മാങ്കുസ്തിക്ക ഉണ്ടാവുന്ന മരമാണിത്. മാങ്കുസ്തിയുടെ സീസണാണ് ഇപ്പോൾ. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ കായ കാണാനുള്ള കണ്ടാ, ഇത് പച്ചയാണ്, ഇത് പഴുക്കണം. ഇതിപ്പം കായ്ച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ വർഷം 1-2 കായ കിട്ടി, ഇത്തവണ കിട്ടുന്നോ. അവിടെ രണ്ടെണ്ണം നിൽക്കുന്നുണ്ടോ? കണ്ടോ പൊന്നേ? വേണ്ട, ഇത് ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് കളറാവും അല്ലേ പൊന്നെ? ബ്ലാക്ക് കളറാകുമ്പോൾ മിക്സഡ് കളർ അല്ലേ? അപ്പോൾ നല്ല സ്വീറ്റ് ആയിരിക്കും അല്ലേ കഴിക്കാൻ? അപ്പോൾ നമ്മൾ ഇതിലേക്ക് വരുവാണെങ്കിൽ ഇവിടെ വീണ്ടും നമുക്ക് വാഴ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ വീണ്ടും പ്ലാവ്. പിന്നെ ഇങ്ങനെ വരുവാണെങ്കിൽ ഇവിടെ ഉള്ള മരമാണ് ഇത്, റംബൂട്ടാൻ. ഇപ്പോൾ നമ്മുടെ കൊറോണ സമയത്ത് കാണിക്കാൻ പറ്റിയ പഴമാണ് കേട്ടോ. കൊറോണയുടെ പോലെ ഇരിക്കുന്ന പഴം അല്ലേ പൊന്നെ? അതിൻ്റെ പേരെന്ത്? റംബൂട്ടാൻ. അപ്പോൾ റംബൂട്ടാൻ ഇപ്പോൾ ഉണ്ട്. ഇവിടെ നമ്മൾ ഇച്ചിരി ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്ക്. ഇവിടെ നമുക്ക് കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന് ചുറ്റുമുള്ള സ്ഥലം. ഇവിടെ ഒരു ചേന നിൽക്കുന്നുണ്ട്. ചേന ശരിക്കും എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ കാണിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീടിന് ചുറ്റും ഇങ്ങനെ ഇതാണ്ട് വീടിന് ചുറ്റും നിൽക്കുന്നത് ഒരു മിനി കാട് പോലല്ലേ. നോക്കാം, വീടിന് ചുറ്റുമുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. കണ്ടോ, അപ്പുറത്ത് നമ്മൾ മുമ്പേ ആത്തേക്ക് ഉണ്ടായിരുന്നു, അതാണ് എൻ്റെ ബാക്ക് സൈഡ്. അത് കണ്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ മരങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ഏത് ചൂട് സമയത്തും നമുക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, ഇത് ശരിക്കും പറഞ്ഞാൽ മൈസൂർ ചീര എന്ന് പറയും കേട്ടോ. ഒരു ചീരയുടെ വെറൈറ്റി സാധനമല്ല. അവിടെ കറിവേപ്പിലൊക്കെ നിൽപ്പുണ്ട്. ഇങ്ങനെ വരുവാണെങ്കിൽ നമുക്ക് കാണാം കിണർ. ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. മരങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു. ഇവിടുത്തെ ഒരു റംബൂട്ടാൻ കൂടെ ഉണ്ട്. ഇവിടെ ഒരു കാഴ്ച നിങ്ങളെ കാണിക്കാം കേട്ടോ. 3 പൂച്ചക്കുട്ടികൾ നിന്ന് ചോറ് കഴിക്കുന്നുണ്ടോ? ഡിസ്റ്റർബ് ചെയ്യാതെ നമുക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ ചുറ്റും ഉള്ള മരങ്ങൾ കണ്ടില്ലേ, ഇതിനകത്ത് വേണം വീട് നിൽക്കാൻ. അപ്പോൾ നമുക്ക് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ പ്രകൃതിയോട് ഇണങ്ങി മാക്സിമം ജീവിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളപ്പോൾ ഈ ടൈലിട്ടേക്ക് നോക്കുമായിരിക്കും. ഇത് ജസ്റ്റ് ഇത്രയുടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി നമ്മുടെ നോർമൽ ഇത് തന്നെയാണ്. അപ്പോൾ പിന്നെ നമുക്ക് സൈൻ ഓഫ് പറഞ്ഞാലോ? ഓക്കെ, അപ്പോൾ സൈൻ ഓഫ് പറഞ്ഞോ പറഞ്ഞാൽ. Thank you for watching our channel. Please subscribe. Bye.